ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരൂ നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ബേഡ്സ് വേൾഡ് മലയാളം എന്ന പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ചാനൽ മാറിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. പാട്ടിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നതും ഓലഞ്ഞാലി കിളിയെക്കുറിച്ച് തന്നെയാണ്. കേരളത്തിൽ കാക്കകളെ പോലെ തന്നെ ഏറ്റവും സർവ്വസാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരിനം പക്ഷിയാണ് ഓലഞ്ഞാലി. ഇവ കാക്കക്കുടുംബത്തിലെ അംഗം കൂടിയാണ്. എന്തായാലും കാക്കക്കുടുംബത്തിലെ ഓലഞ്ഞാലി എന്ന ഈ ഒരു പക്ഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ എല്ലായിടങ്ങളിലും തന്നെ സാധാരണയായി കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് ഓലഞ്ഞാലി. മലയാളത്തിൽ ഓലഞ്ഞാലി എന്ന പേരിന് പുറമെ കേരളത്തിൽ പലയിടങ്ങളിലും പല പേരുകളിലാണ് ഈ ഒരു പക്ഷി അറിയപ്പെടുന്നത്. ഓലഞ്ഞാലി എന്ന പേരിനു പുറമെ ഓലമുറിയൻ, പുകബ്ലായി, പൂക്കുറിഞ്ഞി പക്ഷി, കുട്രോളിപ്പക്ഷി, കോയക്കുറിഞ്ഞി, കാറൻ, ചെലാട്ടി, കീരിയാറ്റ, കുറിഞ്ഞി, ഓലച്ചാത്തൻ, പെരുന്നാട്ടി, ഓലക്കിളി, മുട്ടക്കള്ളൻ, റൂഹാനിക്കിളി, വശകൻ തുടങ്ങി നിരവധി പേരുകളിലാണിവ മിക്കയിടങ്ങളിലും അറിയപ്പെടുന്നത്. പക്ഷേ ഈ പക്ഷികളുടെ യഥാർത്ഥ പേര് ഓലഞ്ഞാലി എന്നാണെന്ന് ആരും മറക്കരുത്. ഇവയ്ക്ക് ഓലഞ്ഞാലി എന്ന പേര് വരുവാൻ കാരണം തെങ്ങോലകളുടെ ഇടയിൽ കാണുന്ന പുഴുക്കളെയും ചില പ്രാണികളെയും മറ്റും പിടിച്ചു തിന്നുവാനായി ഇവ ഓലകളിൽ സാഹസികമായി തൂങ്ങിക്കിടക്കുകയും പക്ഷിയുടെ ഭാരം കൊണ്ട് ഓല അങ്ങോട്ടുമിങ്ങോട്ടും ആടുകയും ചെയ്യും. ഈ ഒരു കാഴ്ച കാണുന്നവർ പക്ഷി വിനോദത്തിനായി ഊഞ്ഞാലിലാടുന്നത് പോലെ ഓലമേൽ തൂങ്ങി ആടുകയാണെന്നേ ചിന്തിക്കൂ. അതുകൊണ്ടാണ് ഓലയിൽ ഊഞ്ഞാലാടുന്നു എന്ന അർത്ഥത്തിൽ ഓലഞ്ഞാലി എന്ന പേര് ഇവയ്ക്ക് മലയാളത്തിൽ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ മലയാളത്തിലുള്ള പക്ഷിയുടെ നിരവധി പേരുകൾക്ക് പുറകിലും ഓരോരോ കാരണങ്ങളുണ്ടാകും. ഓലയിൽ നിന്നും പുഴുക്കളെ എടുക്കുവാനായി ഓല കൊക്കുകൊണ്ട് കീറുന്നതിനാലാണ് ഓലമുറിയൻ എന്ന പേര് വന്നതെന്നും ശരീരത്തിൽ തലയും കഴുത്തും മാരടവും ഒട്ടാകെ പുകപിടിച്ച കടും തവിട്ട് നിറമായതിനാലും ഇവയ്ക്ക് പുകബ്ലായി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. ഒരു പക്ഷേ സ്വഭാവ സവിശേഷതകൾ കൊണ്ടും വാചാലത കൊണ്ടും കേരളീയരുടെ ഇടയിൽ ശ്രദ്ധയാകർഷിച്ച ചുരുക്കം ചില പക്ഷികളിൽ ഒന്നാണ് ഇവയെന്ന് പറയാം. ഇംഗ്ലീഷിൽ റൂഫസ് ട്രീപ്പൈ എന്ന് വിളിക്കുന്ന ഇവയുടെ ശാസ്ത്രീയ നാമം ഡെൻഡ്രോസീറ്റ വാഗബാണ്ട എന്നാണ്. കാക്കകളെ പോലെ തന്നെ കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് ഇവയും. അതുപോലെ തന്നെ കാക്കകളുടെ അടുത്ത ബന്ധുവായ ഈ പക്ഷികളെ കാക്കകൾ ഉൾപ്പെടുന്ന കോർവിഡ എന്ന പക്ഷി കുടുംബത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവിധയിനം കാക്കകളും കൂടാതെ ജെയ്സ്, മാക്പൈസ്, ട്രീപ്പൈസ്, ചോഫ്സ്, നെറ്റ് ക്രാക്കറുകൾ തുടങ്ങി നിരവധി ഇനം വ്യത്യസ്തരായ പക്ഷികൾ ഉൾപ്പെടുന്നതാണ് കോർവിഡ എന്ന ഈ ഒരു വലിയ പക്ഷി കുടുംബം. ഇതേ പക്ഷി കുടുംബത്തിലെ ട്രീപ്പൈസ് എന്ന ചിലയിനം പക്ഷികൾ ഉൾപ്പെടുന്ന ഡെൻഡ്രോസിറ്റ എന്ന ജീനസിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്താകെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുമാണ് ഇവയെ കണ്ടുവരുന്നത്. ഏഷ്യൻ ഭൂഖണ്ഡങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഓലഞ്ഞാലികളെ അവയെ കണ്ടുവരുന്ന ഇടങ്ങളുടെയും ശരീരത്തിലെ ചെറിയ വ്യത്യാസങ്ങളുടെയുമെല്ലാം അടിസ്ഥാനത്തിൽ നിരവധി ഉപജാതികളായി വേർതിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നിരവധി ഉപജാതികളെ വേർതിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും കേരളം ഉൾപ്പെടുന്ന സൗത്ത് ഇന്ത്യയിൽ കണ്ടുവരുന്ന, പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിൽ കണ്ടുവരുന്ന ഉപജാതിയാണ് ഡെൻഡ്രോസിറ്റ വാഗബാണ്ട പർവുല എന്നത്. ഇവ പൊതുവെ മറ്റുള്ള ഓലഞ്ഞാലി ഉപജാതികളെ അപേക്ഷിച്ച് ചെറുതാണെന്ന് പറയപ്പെടുന്നു. കേരളത്തിൽ സർവ്വവ്യാപിയായി തന്നെ കണ്ടുവരാറുള്ള ഇവയെ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും അല്പം മരങ്ങളുള്ള എല്ലാ ഇടങ്ങളിലും തന്നെ കണ്ടുവരാറുണ്ട്. കാടുകളിൽ പോലും ഇവയെ കാണുവാനാകാറുണ്ട്. പക്ഷേ മലകൾ നിറഞ്ഞ ഉൾക്കാടുകളിലേക്ക് ഇവയെ കാണുവാനായെന്ന് വരില്ല. പക്ഷേ കാടുകളിലും ഉൾക്കാടുകളിലും ഇവയുടെ അടുത്ത ബന്ധുക്കളായ കാട്ടൂഞ്ഞാലികളെ കാണുവാനാകും. ഓലഞ്ഞാലിയുടെ രൂപസാദൃശ്യമുള്ള കേരളത്തിൽ കണ്ടുവരുന്ന ഒരേയൊരു പക്ഷിയും ഈ കാട്ടുവാസികളായ കാട്ടൂഞ്ഞാലികൾ തന്നെയാണ്. ഓലഞ്ഞാലികളെ മിക്കപ്പോഴും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഇണയോടൊപ്പമോ 3-4 പേരെ ഒരുമിച്ചോ എല്ലാം തന്നെ കണ്ടുവരാറുണ്ട്. കാഴ്ചയിൽ ആൺപക്ഷിയും പെൺപക്ഷിയും ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓലഞ്ഞാലികളിലെ ആൺപക്ഷികളെയും പെൺപക്ഷികളെയും ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയുവാൻ പ്രയാസമാണ്. പക്ഷിയുടെ ശരീരത്തിന് ഒരു മൈനയുടെ അത്രമേ വലിപ്പമുള്ളെങ്കിലും നീണ്ട വാലുകളുള്ളതിനാൽ ഒരു വലിയ പക്ഷിയാണെന്ന് തോന്നും. മുതിർന്ന ഒരു പക്ഷിക്ക് ഏകദേശം 46 മുതൽ 50 സെൻറ്റിമീറ്റർ വരെ നീളവും
90 മുതൽ 130 ഗ്രാം വരെ ഭാരവും ഉണ്ടാകാറുണ്ട്. വാലുകൾക്ക് മാത്രം ഏകദേശം 30 സെന്റിമീറ്ററോളം നീളമുണ്ടാകാറുണ്ട്. തലയും കഴുത്തും മാരടവും മങ്ങിയ കറുപ്പ് നിറത്തിലുള്ളതാണ്. ദേഹമാകപ്പാടെ കടും മഞ്ഞയെന്ന് തോന്നിക്കുന്ന മങ്ങിയ തവിട്ട് നിറത്തിലാണ് ഉണ്ടാവുക. ചിറകിലെ വലിയ തൂവലുകൾ കറുത്തതും അതിന് നടുക്കായി ഒരു വെള്ള പട്ടയും ഉണ്ടാകും. ചിറകുകൾ പൂട്ടിയിരിക്കുമ്പോൾ ചിറകിലെ വെള്ളത്തൂവലുകൾ വ്യക്തമായി കാണാം. വാലിലെ തൂവലുകൾ അറ്റം കറുത്തതും ബാക്കി ഭാഗം വെള്ള നിറത്തിലുള്ളതുമാണ്. ശരീരത്തേക്കാൾ അല്പം നീളം കൂടിയ വാലുകളാണ് പക്ഷിക്കുണ്ടാവുക. വാലിന് മുകളിലെ 2 തൂവലുകൾക്ക് മാത്രമാണ് ഇത്രയും നീളമുണ്ടാകൂ. ബാക്കി അടിയിലെ വാൽത്തൂവലുകളെല്ലാം തന്നെ മുകളിലോട്ട് പോകുന്തോറും നീളം കുറഞ്ഞു വരുന്നു. അതിനാൽ പക്ഷി വാൽ വിടർത്തുമ്പോൾ വാലിന് ഒരു ത്രികോണ ആകൃതിയാണ് ഉണ്ടാവുക. ഏതെങ്കിലും മരക്കൊമ്പുകളിലിരുന്ന് മിക്ക സമയത്തും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഇവ നിരവധി തരത്തിലുള്ള വ്യത്യസ്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. പൂക്രീൻ പൂക്രീൻ എന്ന ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നതുകൊണ്ടാണ് പക്ഷിക്ക് പൂക്കുറിഞ്ഞി എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. കൂടാതെ ചില സമയങ്ങളിൽ മരക്കൊമ്പുകളിലും ഓലമേലും ഇരുന്ന് പക്ഷി ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കി കുമ്പിടുകയും പൊങ്ങി താഴുകയും എല്ലാം ചെയ്യുന്ന ഒരു കാഴ്ചയും കാണുവാനാകും. മിക്കപ്പോഴും 3-4 പേരടങ്ങുന്ന കൂട്ടങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നാവും ഇത്തരത്തിൽ കുമ്പിടുകയും പൊങ്ങി താഴുകയും എല്ലാം ചെയ്യുന്നുണ്ടാവുക. കാക്കകളെ പോലെ തന്നെ എന്തും ഭക്ഷിക്കുന്ന ഒരു പ്രകൃതമാണ് ഈ പക്ഷികൾക്കുള്ളത്. എന്ന് വെച്ച് മനുഷ്യർ ഉപേക്ഷിച്ച ഭക്ഷ്യപദാർത്ഥങ്ങളൊന്നും ഇവർ കഴിക്കാറില്ലാട്ടോ. പക്ഷിയുടെ പ്രധാനാഹാരം പുഴുക്കളും പ്രാണികളും ചെറുപാറ്റകളും മറ്റ് കീടങ്ങളുമെല്ലാമാണ്. കൂടാതെ മറ്റു പക്ഷികളുടെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയും തരം കിട്ടിയാൽ ഇവ അകത്താക്കും. മിശ്രബുക്കുകളായ ഈ പക്ഷികൾ ചെറുകായകളും മറ്റു പഴങ്ങളുമെല്ലാം ആഹാരമാക്കാറുമുണ്ട്. മുരിക്ക്, പ്ലാശ് മുതലായ വൃക്ഷങ്ങളെല്ലാം പൂക്കുന്ന സമയങ്ങളിൽ അവയുടെ തേനും ഇവ കുടിക്കാറുണ്ട്. മിക്കപ്പോഴും ഇണയോടൊപ്പമായിരിക്കും ഇര തേടുന്നതായി കാണുവാനാവുക. ചില സമയങ്ങളിൽ 4-5 പേരടങ്ങുന്ന കൂട്ടമായും ഇര തേടുന്നതായി കാണുവാനാകും. കൂടാതെ മറ്റു പക്ഷികളോടൊപ്പം കൂട്ടമായി ഇര തേടി നടക്കുന്നതിലും പക്ഷിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. പ്രത്യേകിച്ച് കാടുമുഴക്കി, ആനറാഞ്ചി തുടങ്ങിയ പക്ഷികളെല്ലാം ഇര തേടി നടക്കുന്നതിനടുത്തായി ഓലഞ്ഞാലികളും ഇര തേടുന്നുണ്ടാകും. പൊതുവെ നിലത്തിറങ്ങുവാൻ അല്പം മടിയുള്ള കൂട്ടരായതുകൊണ്ട് തന്നെ മരങ്ങളിലിരുന്നാണ് ഇരയെ തിരയുന്നതും വേട്ടയാടുന്നതുമെല്ലാം. മുളക് പഴങ്ങളും മറ്റും കഴിക്കുവാനായി ഇവ താഴ്ന്ന ചെടികളിൽ വന്നിരിക്കാറുണ്ട്. പക്ഷെ അപ്പോഴും നിലത്തിറങ്ങുവാനായി പക്ഷിക്ക് മടിയായിരിക്കും. വളരെ അപൂർവമായി മാത്രമേ പക്ഷി നിലത്തിറങ്ങാറുള്ളൂ. ഇര തേടി നടക്കുമ്പോൾ പലതരത്തിലുള്ള കസർത്തുക്കളും ഈ ഒരു പക്ഷി കാട്ടാറുണ്ട്. ഇതിൽ ഏറെ രസകരമായി തോന്നുന്ന ഒന്നാണ് ഓലഞ്ഞാലികൾ തെങ്ങോലകളിൽ കാണുന്ന പുഴുക്കളെ പിടിക്കുവാൻ ശ്രമിക്കുന്നത്. അതിനായി ഇവ ഓലക്കൈയിലും മറ്റും ഇരുന്ന് ഓലകൾക്കിടയിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പുഴുക്കളെ തിരഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ തിരയുന്നതിനിടയിൽ ഒരു പുഴുവിനെ കണ്ടുകിട്ടിയാൽ ഓലകളിൽ പിടിച്ച് താഴോട്ട് ഉരസിയിറങ്ങും. ഈയൊരു സമയത്ത് പക്ഷിയുടെ കനം കൊണ്ട് ഓലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയും ഇത് കാണുന്ന ആളുകൾക്ക് പക്ഷി വിനോദാർത്ഥം ഓലമേൽ തൂങ്ങി ഊഞ്ഞാലാടുന്നത് പോലെ ആടുകയാണെന്ന് തോന്നുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇവയ്ക്ക് ഓലഞ്ഞാലി എന്ന പേര് വന്നത് തന്നെ. ഇങ്ങനെ ഊഞ്ഞാലാടുന്ന സമയത്ത് പക്ഷിയുടെ ശ്രദ്ധ മുഴുവൻ ഓലകൾക്കിടയിലെ പുഴുക്കളെയും പ്രാണികളെയും തിരയുന്ന തിരക്കിലാകും. ചെറിയ കൃമികളെയോ കീടങ്ങളെയോ എങ്ങാനുമാണ് കിട്ടുന്നതെങ്കിൽ അപ്പോൾ തന്നെ വിഴുങ്ങുകയാണ് പതിവ്. എന്നാൽ വലിയ പുഴുക്കളെയോ പ്രാണികളെയോ മറ്റോ കിട്ടിയാൽ ഓലക്കൈയിൽ മേൽ പോയിരുന്ന് അടിച്ച് പദം വരുത്തിയ ശേഷമാണ് തിന്നുക. തെങ്ങോല പുഴുക്കളെയും മറ്റും കൊത്തിപ്പറക്കി തിന്നുന്നത് കൊണ്ട് തന്നെ ഇവ തെങ്ങു കർഷകരുടെ ഒരു മിത്രമാണെന്ന് തന്നെ പറയുവാനാകും. തരം കിട്ടിയാൽ മറ്റു പക്ഷികളുടെ കൂട്ടിൽ കയറി മുട്ടകളെയും പക്ഷി കുഞ്ഞുങ്ങളെയും ഇവ മോഷ്ടിച്ച് ആഹാരമാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ചിലയിടങ്ങളിൽ ഈ പക്ഷികൾ മുട്ടക്കള്ളൻ എന്നൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. മറ്റു പക്ഷികളുടെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയും ആഹാരമാക്കുന്നത് കൊണ്ട് തന്നെ വസന്തകാലത്ത് മിക്ക സമയങ്ങളിലും മറ്റു ചെറുപക്ഷികൾ ഈ പക്ഷികളെ അവയുടെ കൂടിനടുത്തു നിന്നും ആട്ടി ഓടിക്കാറുണ്ട്. ഓലഞ്ഞാലി മറ്റു പക്ഷികളുടെ കുഞ്ഞുങ്ങളെയും മുട്ടയെയും
മോഷ്ടിക്കുന്നതിൽ അതീവ സമർത്ഥനായതുപോലെ തന്നെ സ്വന്തം കൂടുകളെ സംരക്ഷിക്കുന്നതിലും ഈ പക്ഷി അതീവ സമർത്ഥൻ തന്നെയാണ്. ഓലൈഞ്ഞാലിയുടെ പ്രധാന പ്രജനനകാലം മഴക്കാലത്തിനു മുൻപാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിലാണ് ഇവ സന്താനോൽപാദനം നടത്തുന്നത്. മരങ്ങളിൽ 10-20 അടി ഉയരങ്ങളിലായി ഇലക്കൂട്ടങ്ങൾക്കിടയിലാണ് ഇവ കൂടുകൾ നിർമ്മിക്കുക. അതുകൊണ്ട് തന്നെ ഇവയുടെ കൂടുകൾ കണ്ടുപിടിക്കുവാൻ അല്പം പ്രയാസമാണ്. കൂടാതെ പ്രജനനകാലത്ത് ഈ പക്ഷികൾ മറ്റു സമയങ്ങളിലേക്കാൾ നിശബ്ദരായിരിക്കും. പക്ഷേ തൻ്റെ കൂടിനടുത്തേക്ക് വല്ല പരുന്തോ കാക്കയോ വന്നു കഴിഞ്ഞാൽ അവയെ ആട്ടി ഓടിക്കാനും പക്ഷിക്കൊരു മടിയുമില്ല. കാക്കകളുടെ കൂടിന് സമാനമായതും എന്നാൽ കാക്കക്കൂടിനേക്കാൾ അല്പം ചെറുതുമായ ചുള്ളികൾ അടുക്കി വെച്ച പരന്ന കോപ്പയുടെ ആകൃതിയിലുള്ളതാണ് ഓലൈഞ്ഞാലിയുടെ കൂട്. 3 മുതൽ 5 വരെ മുട്ടകളാണ് ഇവ സാധാരണയായി ഇടാറുള്ളത്. പ്രായപൂർത്തിയാവാത്ത കുഞ്ഞുങ്ങളുടെ വാലിലുള്ള കറുത്ത തൂവലുകൾക്ക് ഓരോന്നിലും വെളുത്ത തുമ്പുകളുള്ളതിനാൽ വാലിനടിയിൽ ഒന്നിനു താഴെ ഒന്നൊന്നായി കുറെ വെളുത്ത ചന്ദ്രക്കലകൾ കാണാം. എന്നാൽ മുതിർന്ന പക്ഷികൾക്ക് ഇതുണ്ടാവുകയില്ല. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ IUCNന്റെ കണക്ക് പ്രകാരം ഇവ കാര്യമായ വംശനാശ ഭീഷണിയൊന്നും നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഒട്ടും ആശങ്കാജനകമല്ലാത്ത ലീസ്റ്റ് കൺസേൺ സ്പീഷ്യസ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ സർവ്വസാധാരണയായി തന്നെ കണ്ടുവരാറുള്ള ഓലൈഞ്ഞാലി എന്ന പക്ഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു പക്ഷിവിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.